റിബാസ് വേൾഡ്. അപ്പോഴേ ഇനിയിപ്പം മഴ സീസണൊക്കെയാണ്, എല്ലാവർക്കും പനി, ചുമ, ജലദോഷം ഒക്കെ കണ്ടു തുടങ്ങും. അപ്പം നമുക്കൊരു കപ്പ് സിറപ്പ് എങ്ങനെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള 2-3 സാധനങ്ങൾ വെച്ച് തന്നെ എളുപ്പത്തിൽ 5-10 മിനിറ്റ് എടുക്കുകയുള്ളൂ. എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി കിച്ചണിലോട്ട് പോകാം. കം ഓൺ. ഇതിനായി 1 കപ്പ് വെള്ളം വേണം, 1/2 കപ്പ് പഞ്ചസാര, 2 ചെറിയ പീസ് ഇഞ്ചി, കുരുമുളക് പൊടി, 5-6 ഏലക്ക, കറുവപ്പട്ട. ഇനി നമുക്ക് ഈ കറുവപ്പട്ടയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ ഇടികല്ലിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പണ്ട് ഫാർമസ്യൂട്ടിക്സ് ലാബിൽ ഓരോന്ന് പ്രിപ്പയർ ചെയ്തതിൻ്റെ ഒരു ഓർമ്മകളെ നമ്മളങ്ങനെ കറുവപ്പട്ട ചുമ്മാ ഒന്ന് പൊടിച്ചെടുത്തു. അടുത്ത് നമുക്ക് ഏലക്ക, 5-6 ഏലക്ക എടുത്തത്, അതും ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേന് തൊലി സെപ്പറേറ്റ് ആയിട്ട് ഇനി വരും കേട്ടോ, അതുകൊണ്ടെടുത്ത് മാറ്റാം. അത് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഏലക്കായും പൊടിച്ചെടുത്തു. ഇനി നമുക്ക് ഇഞ്ചി ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാൻ 2 ചെറിയ ഇഞ്ചി ആണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ അതും ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് എടുത്ത് വെച്ച 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ചൂടായിട്ട് വരുമ്പോഴത്തേന് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച കറുവപ്പട്ടയുടെ തൊലി ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ ചൂടുവെള്ളത്തിലോട്ട് ഇടുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. അതിനുശേഷം നമ്മളിടേണ്ടത് ഏലക്കാപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കുരുമുളക് പൊടി ആവശ്യത്തിന്, എരിയുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇടാവേ, കൂടിപ്പോകരുത്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് പഞ്ചസാര എടുത്തിരിക്കുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അത് കരിഞ്ഞടിയിൽ പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ 1 കപ്പ് വെള്ളത്തിന് 1/2 കപ്പ് പഞ്ചസാര എന്ന അളവിൽ അവിടെ എടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് തിളച്ച പഞ്ചസാര വരുമ്പോൾ കുറുകി വരുന്ന തിളയ്ക്കുമ്പം കാണുമ്പോൾ നമുക്കറിയാം ജസ്റ്റ് കുറുകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഓരോരുത്തരുടെയൊക്കെ മധുരത്തിൻ്റെ അനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അധികം കുറച്ചുകൂടെ മധുരം വേണമെന്നുള്ളവർ അത്ര ഇട്ട് കൊടുക്കാം. അത് ഒന്ന് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് അരിച്ച് ഒരു ബൗളിലേക്ക് മാറ്റാം. ആ ബാക്കി മട്ടും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, അതിലുള്ള നീരും കൂടെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് കറക്റ്റാണ്, പക്കയായത് മതി. അപ്പോൾ ഇനി മഴക്കാലമൊക്കെയാണ്, ചുമയൊക്കെ മിക്ക പേർക്കും ഉണ്ടാവും. അപ്പം നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കപ്പ് സിറപ്പാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ആറിയ ശേഷം നമുക്കൊരു കുപ്പിയിലോട്ട് ഒഴിച്ച് മാറ്റിയേക്കാം. ഇതാണ് നമ്മളുണ്ടാക്കിയ കപ്പ് സിറപ്പ്. നിങ്ങളുണ്ടാക്കിയ സിറപ്പിന് ഒരു പേരൊക്കെ ഇട്ട് ഒരു ലേബലൊക്കെ ഒട്ടിച്ച് വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ. അപ്പോൾ ടാറ്റാ ബൈ, സീ യു.